പ്ലാൻ ക്യൂൻ എന്ന എൻ്റെ ചെറിയ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോംപോം വെച്ചിട്ടുള്ള പിങ്ക് കളർ പോംപോം വെച്ചിട്ടുള്ള ഒരു ഹെയർ ബോയാണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ആവശ്യമായി നമുക്ക് സിൽവർ കളറിലുള്ള ഹെയർ ബോ, പിങ്ക് പോംപോം, പിന്നെ ഒരു സ്കെയിൽ വെച്ച് ഞാൻ അളക്കുന്നുണ്ട്. 5 സെൻറ്റിമീറ്റർ വിട്ടിട്ടാണ്, രണ്ട് സൈഡും അളന്ന് വിട്ടിട്ടാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ഫുള്ളായിട്ട് വേണമെങ്കിലും നമുക്ക് ചെയ്യാം, ഇല്ല കുറച്ച് മുകൾ ഭാഗം കാണുന്ന രീതിയിൽ മാത്രമായിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് B7000 ഗ്ലൂ അപ്ലൈ ചെയ്യുക. നന്നായിട്ട് ഒരുപാട് കൂടുതലായിട്ട് അത് ഗ്ലൂ ഹെയർ ബോയിൽ നമുക്ക് ഒട്ടിക്കേണ്ട സ്ഥലത്ത് മാത്രം ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒട്ടിക്കുക. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഗ്ലൂ പെട്ടെന്ന് ഉണങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഒരുപാട് ഗ്ലൂ ഉപയോഗിക്കേണ്ടി വരും. നല്ല വിലയുള്ള ഒന്നാണ് ഈ B7000 ഗ്ലൂ. അപ്പം മെറ്റീരിയൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ മെറ്റീരിയലും എല്ലാം സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, കാരണം മെറ്റീരിയൽ പർച്ചേസും സെയിലുമായിട്ട് ഇച്ചിരി ബിസി ആയിപ്പോയതാണ്. എൻ്റെ കയ്യിൽ ഞാൻ ഈ മേക്കിംഗ് വീഡിയോ ഇടുന്നതിൻ്റെയും അത്യാവശ്യം എല്ലാ മെറ്റീരിയലും സെയിലിന് റെഡിയാണ്. അപ്പോൾ നമ്മൾ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് പോംപോം ഫിക്സ് ചെയ്ത് കൊടുക്കുക. ഫിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല രീതിയിൽ ഫിക്സാക്കി ഷേപ്പിന് ലെവൽ ചെയ്ത് ഫിക്സ് ചെയ്യാൻ ശ്രമിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഗ്ലൂ ഉണങ്ങുമ്പോഴത്തേക്ക് ഒരെണ്ണം അങ്ങോട്ടും ഒരെണ്ണം അപ്പുറത്തെ സൈഡിലോട്ടും തെന്നി നീങ്ങി ഇരിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഫിക്സ് ചെയ്യുന്ന ടൈമിൽ തന്നെ ലെവൽ ചെയ്ത് പോകണം. എന്നിട്ട് വീണ്ടും പോംപോം ഒട്ടിക്കേണ്ട എല്ലാം നോക്കി നമ്മൾ ഗ്ലൂ കുറേശ്ശെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റുകളായിട്ട് എന്നെ അറിയിക്കണം. മുക്കാൽ ഭാഗത്തോളം നമ്മൾ പോംപോം ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പോംപോം എൻ്റെ കയ്യിൽ 3 ടൈപ്പ് പോംപോം ഉണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്താൽ ഞാൻ കൊറിയർ ചെയ്യുന്നത് സ്പീഡ് പോസ്റ്റ് വഴിയാണ്. സ്പീഡ് പോസ്റ്റും പാഴ്സലും ആണ്, ഇന്ത്യൻ പോസ്റ്റ് സർവീസ് വഴിയാണ്. അപ്പോൾ അതാകുമ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ കിട്ടും. അഡ്രസ്സും കോണ്ടാക്റ്റിൻ്റെ ഫോൺ നമ്പറും കറക്റ്റ് ആണെങ്കിൽ സാധനം നിങ്ങളുടെ വീട്ടിൽ തന്നെ എത്തും. കൊറിയർ ഓഫീസിൽ പോവുകയോ അതിൻ്റെ പുറകെ നടക്കുകയോ ചെയ്യേണ്ട ബുദ്ധിമുട്ടൊന്നും വരത്തില്ല. ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്ത് പിടിക്കണം. അതൊരു ഇച്ചിരി ടൈം എടുക്കും അത് ഫിക്സ് ആവാനായിട്ട്. ആ ഒരു ടൈം നമ്മൾ നല്ലതുപോലെ പ്രസ് ചെയ്ത് അതിനെ കുറച്ച് നേരത്തേക്ക് ഫിക്സ് ചെയ്യണം. നമ്മൾ രണ്ട് സൈഡും ഒരേപോലെ ആകാൻ ശ്രദ്ധിക്കണം. നമ്മൾ എവിടെ നിന്നാണോ ഒട്ടിക്കാൻ തുടങ്ങിയത് ഇപ്പുറത്തെ സൈഡ് അതുപോലെ തന്നെ ലെവൽ ചെയ്ത് നന്നായിട്ട് ഒട്ടിച്ച് കഴിഞ്ഞ് ലെവൽ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ നീങ്ങിയിരിക്കുന്നതൊക്കെ ലെവലാക്കി നന്നായിട്ട് പ്രസ് ചെയ്ത് ഗമ്മും ബോയിലുമായിട്ട് പോംപോം നന്നായിട്ട്. പിന്നെ നമുക്കിതിന് അടിയിൽ ഫെൽറ്റ് ഷീറ്റോ ഫോം ഷീറ്റോ ഒക്കെ വെച്ച് ഇതേ കളറിൽ അല്ലെ അത് അതിൻ്റെ കളർ മാച്ച് ആവുന്നതൊക്കെ വെച്ച് ഇതാക്കാം. ഇങ്ങനെ ആയാലും വലിയ പ്രശ്നം വരത്തില്ല, അത്യാവശ്യം ഫിക്സ് ആയിട്ടിരിക്കും. നമുക്ക് ഈ ഹെയർ ബോ കുട്ടികളുടെ ബർത്ത്ഡേക്ക് നല്ല ലോ കോസ്റ്റിൽ ചെയ്തെടുക്കാൻ പറ്റും. ബർത്ത്ഡേക്കോ ബേബി ഷവറിനോ ഒക്കെ യൂസ് ചെയ്യാൻ പിങ്ക് കളറ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണിത്. ഞാൻ ഹെയർ ബോസൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. ക്ലിപ്സ് എൻ്റെ വീഡിയോയിൽ ഞാൻ മേക്കിംഗ് വീഡിയോ ഇടുന്നുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്താൽ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കളറില്ല വേറെ ഏതെങ്കിലും കളറ് ആണ് ആവശ്യമെന്നുണ്ടെങ്കിൽ എനിക്കത് ഞാൻ മെറ്റീരിയൽ എടുക്കുന്നിടത്ത് അവൈലബിൾ ആണെങ്കിൽ ഞാൻ പർച്ചേസ് ചെയ്ത് തരുന്നതായിരിക്കും.
നിങ്ങൾക്ക് ഷോപ്പുകളുണ്ടെങ്കിൽ ഹോൾസെയിൽ റേറ്റിലും ചെയ്തു തരാം. അല്ല റീറ്റെയിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരെണ്ണമായിട്ടായാലും പർച്ചേസ് ചെയ്താൽ. നമ്മുടെ ഹെയർ ബോ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഹെയർ ബോ. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് പോംപോമും ആയിട്ട് ഇതാണ് ഫൈനൽ ലുക്ക് നമ്മുടെ ഹെയർ ബോയുടെ. അലിഗേറ്റർ ക്ലിപ്പിൽ പോംപോം വെച്ച് ക്ലിപ്പും റെഡി.